അപ്പൊ നമ്മൾ ഇന്ന് ഗ്രിപ്പ് സ്ട്രെങ്ത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി സെർവേയിലേക്ക് പോയാണ്. ഗ്രിപ്പ് ഒന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ഇതുവരെ 20.6 കിട്ടിയിട്ടുണ്ട്. ഇവിടെ ബോംബെയിലേക്ക് ഇഷ്ടം വരുന്ന ചെറിയ സമ്മാനമാണ്. ഓക്കെ, അവിടെ ഒന്ന് വിസിറ്റ് ചെയ്യാം. അഭിയാണ് ടെസ്റ്റ് ചെയ്യുന്നത്. അഭി ഇതാ ടോപ്പ് അടിച്ചു 50.1. നമ്മൾ ഇതുവരെ ടോപ്പ് അഭിയാണ്. അതായത് ഇപ്പൊ ബോംബെയിലേക്ക് അഭിക്ക് ഒരു സമ്മാനം. അപ്പൊ നമ്മുടെ ടോപ്പാണ് 55.6. ഇന്നത്തെ വിന്നറാണ് ബ്രോ. അപ്പൊ നമ്മുടെ പോലീസ് സ്റ്റേഷന്റെ അടുത്തുള്ള ബോംബെ വെയിറ്റിന്റെ ഒരു ചെറിയ സമ്മാനം കൂടി ഉണ്ട്. 37.5 കിട്ടിയിട്ടുണ്ട്. 28.4. 9.3 മാർട്ടിൻ ബ്രോ ചെയ്തു. അപ്പൊ ഒന്ന് ഫോളോ ഒക്കെ വെച്ചോ. നമ്മൾ ഇനിയും ചാലഞ്ച് ആയിട്ട് ചെറുതയിലൊക്കെ ഇറങ്ങുന്നതായിരുന്നു.